Hi, Thesnim's Flavours like എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പിസ്സയാണ്. സാധാരണ രണ്ട് തരത്തിലാണ് പിസ്സ വരുന്നത്. ഒന്ന് നല്ല സ്പഞ്ച് ആയിട്ടുള്ള നല്ലൊരു സ്പോഞ്ചി ആയിട്ടുള്ള ഒരു ബ്രെഡ് വെച്ചിട്ട്, പിന്നെ ക്രസ്റ്റ് അധികം തിന്നായിട്ട് കുറച്ച് ക്രസ്റ്റി ആയിട്ടുള്ള ബേസ് വെച്ചിട്ടുള്ളതുണ്ട്. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്, എല്ലാവരും എപ്പോഴും പിസ്സ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ഓർമ്മ വരുന്നത് കുറച്ച് സ്പഞ്ച് ആയിട്ടുള്ള ഒരു ബ്രെഡാണ്. അതുപോലെയുള്ള ഒരു ബേസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നല്ല ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് പിന്നെ അത് നല്ല ഇലാസ്റ്റിക് പോലെ വരണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് മൊസറല്ല ചീസാണ്. അല്ലെങ്കിൽ 2 ചീസ് ഒന്നിച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെഡാർ ചീസ് മാത്രമാണെങ്കിൽ ചെഡാർ ചീസ് മാത്രം യൂസ് ചെയ്യാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിത് ചെയ്തിട്ടുള്ളത് ആദ്യം ബേസ് ബേക്ക് ചെയ്തെടുത്തിട്ട് പിന്നെ ടോപ്പിംഗ് കൊടുത്തിട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 17 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ആവും കേട്ടോ. അപ്പോൾ 20 മിനിറ്റാണ് ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്. 15, 16, 17 മിനിറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു 15, 20, 18 മിനിറ്റിൻ്റെ ഇടയിലായിട്ട് അതാവും. നോക്കിയിട്ട് ഓരോ ഓവൻ്റെ ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അത് ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം. ഇത് ഞാൻ 2 സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചീസ് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആവാൻ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഒരു 2 മിനിറ്റ്സ് കൊടുത്താലും മതിയാവും. ഇങ്ങനെ ഇതിൽ നമ്മൾ ചിക്കൻ വെജിറ്റബിൾസ് എല്ലാം ചേർത്തിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, കൂടുതൽ ടോപ്പിംഗ് കൊടുക്കാതിരിക്കുക. ഇതിനൊന്ന് പൊങ്ങി വരാനുള്ള ഒരു, പ്രത്യേകിച്ച് അത് രണ്ടും ഒന്നിച്ച് വെക്കുന്നവർ ശ്രദ്ധിക്കുക. ഒന്ന് പൊങ്ങി വരാനുള്ള ഒരു വെയിറ്റ് കൂടുമ്പോൾ അതിന് പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക ടോപ്പിംഗ് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒന്നിച്ച് വെച്ച് ചെയ്യുമ്പോൾ. ഇത് ഞാൻ 2 സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. പിസ്സ സോസ് ഉണ്ടാക്കുന്നതും ഇതെല്ലാം ഒന്നിച്ച് ചെയ്യുന്ന വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 2 സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം. കാരണം പലർക്കും അതിൻ്റെ ടോപ്പിംഗ് അല്ല, അതിൻ്റെ ആ ഒരു ബേസ് ഉണ്ടാക്കാനാണ്, ബേസ് കറക്റ്റായിട്ട് വരുന്നില്ല, സ്പഞ്ചായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. മൈക്രോവേവ് ഓവൻ കുക്കറി ക്ലാസ് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബേക്കിംഗ് ക്ലാസ്സസ് നടക്കുന്നുണ്ട്. ചോക്ലേറ്റ് മേക്കിംഗ്, ചോക്ലേറ്റ് ബിസിനസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് അതിന് ആവശ്യമായിട്ടുള്ള ഒരു 15 ടൈപ്പ് ചോക്ലേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ അതെങ്ങനെയാണ് റാപ്പ് ചെയ്യണത്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്, വീഡിയോ ക്ലാസ്സാണ്. അത് നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രം ഇൻഡിവിജ്വൽ ക്ലാസ്സാണ്, ഒരാൾക്ക് ഒരു നേരം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിലാണ് ക്ലാസ് ചെയ്യുന്നത്. അതേപോലെ ഇപ്പോൾ ബണ്ണിൻ്റെ ക്ലാസ്സും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പലതരം ബണ്ണുകൾ ചെയ്യുന്നുണ്ട്. ഡെസേർട്ടിൻ്റെ ക്ലാസ് ഉണ്ട്. ക്ലാസ്സസ് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ പിസ്സ ചെയ്യുന്നതെന്ന് നോക്കാം. 1 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഉപ്പ് ആവശ്യത്തിന്, ഈസ്റ്റ് 3/4 ടീസ്പൂൺ, ഒരു 1/4 തൊട്ട് 1/2 ടീസ്പൂൺ വരെ ഒറിഗാനോ. ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്, എല്ലാം ചേർത്തു നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വെളുത്തുള്ളി അരച്ചതാണ്. ഇതൊരു 2 അല്ലി വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കണോണ്ട് പ്രശ്നമില്ല. വെളുത്തുള്ളി പൗഡർ ഉണ്ടെങ്കിൽ അത് കൂടുതൽ നല്ലതാണ്. വെളുത്തുള്ളി പൗഡർ എല്ലാവരുടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ, മെൽറ്റഡ് ബട്ടർ ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇതൊന്ന് കൈ കൊണ്ടൊന്ന് ഈ ബട്ടർ ഒന്ന് ഇതിൽ നന്നായിട്ട് മിക്സ്. ഇതിലേക്ക് പാല്, ഇളം ചൂടുള്ള പാലാണ്. പിസ്സ ബേസ് ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. വെളുത്തുള്ളി, ശരിക്കും ഗാർലിക് പൗഡറാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ ഒറിഗാനോ, ഇത് പലരും ഈ ബേസിൽ ചേർക്കാറില്ല. അതുകൊണ്ടാണ് ബേസിന് സാധാരണ ഒരു ബ്രെഡിൻ്റെ ടേസ്റ്റ് മാത്രം വരുന്നത്. ഈ 2 ഇൻഗ്രീഡിയൻസ് ചേർത്തെങ്കിൽ മാത്രമേ ബേസ് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. 1/2 കപ്പ് പാല് ഞാൻ ചേർത്ത് കഴിഞ്ഞു. ഇത് കുറച്ച് ലൂസാണ്, അപ്പോൾ നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മെഷീൻ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിടും. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട്, നമ്മൾ മാവ് കുഴച്ച് വെച്ചതാണ്. കുറച്ച് നല്ല ലൂസായിട്ടുള്ള മാവാണ്. ചപ്പാത്തി മാവിനെക്കാട്ടിലും ലൂസാണ്. ഇതിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ. നമുക്കിനി ഇത് മാവ് നന്നായി പൊങ്ങി വരാൻ വേണ്ടി ഒരു 2 hours മാറ്റി വയ്ക്കും. 2 മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ മിക്സ്
നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, ഡബിൾ ക്വാണ്ടിറ്റി ആയി വന്നിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ ഇവിടെ ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തു, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ അറ്റം നമുക്കിതൊരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ബേക്ക് ചെയ്യാം. 10 മിനിറ്റായി നമുക്ക് മൂടിയെടുക്കാം. ഇനി ഇതൊന്ന് ഫോർക്ക് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് 200 ഡിഗ്രി ടെമ്പറേച്ചറിൽ 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. നല്ല സ്പഞ്ചായി വന്നിട്ടുണ്ട്. പിസ്സ സോസ് ഈ ബേസ് നിങ്ങൾക്കൊരു 3 തൊട്ട് 5 ദിവസം വരെ ഇരിക്കും കേട്ടോ. 1/2 കപ്പ് ചീസ് എടുത്തതാണ്. കുറച്ച് ചീസ് ആദ്യം നമുക്കൊന്ന് ഇവിടെ നമ്മൾ കൈ കൊണ്ടാക്കിയതിന് ശേഷം ഇവിടെ കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ടല്ലോ, പിസ്സേൻ്റെ അവിടെ അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ സോസ് ഒഴിക്കുമ്പോൾ അത് താഴേക്ക് പോവാതിരിക്കാൻ, എല്ലാ ഭാഗത്തേക്കും അങ്ങ് പരന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബോർഡർ പോലെ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ആ സൈഡൊന്ന് മടക്കി കൊടുത്താലും മതി. മുകളിലിടുന്നതെല്ലാം കുറേശ്ശെ ചേർത്താൽ മതി. അത് വെയിറ്റ് കാരണം പലപ്പോഴും പിസ്സ പൊങ്ങി വരില്ല എന്ന്. ക്യാപ്സിക്കം ചേർത്തു. ഇനി തക്കാളി എപ്പോഴും ഉള്ളിലുള്ള സീഡ് പൾപ്പെല്ലാം കളഞ്ഞിട്ട് വേണം. തക്കാളി വളരെ കുറച്ച് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചിക്കൻ കുരുമുളകും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത്. ഇതെല്ലാം വളരെ ചെറിയ ക്വാണ്ടിറ്റിയെ ചേർക്കണ്ടോ. നമുക്ക് കുറച്ച് ഒറിഗാനോ സ്പ്രെഡ് ചെയ്യാം. ക്രഷ്ഡ് ചില്ലി കുറച്ച് മതി, നമ്മൾ മുകളിലിടുന്നുണ്ട്. ഇവിടെ കുറച്ചും. ഇനി ബാക്കിയുള്ള ചീസ് കുറച്ച് ഒറിഗാനോ. ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ നിർബന്ധമില്ല, കുറച്ച് മുകളിൽ. ഇനിയിപ്പോൾ ഇതിൽ ബേക്കിംഗ് ഒന്നും ഇതിൽ കാര്യമായിട്ട് ഇനി ഒരു ബേക്കിംഗ് ഒന്നും വരാനില്ല. ഈ ചീസ് ഒന്ന് മെൽറ്റ് ആകുമ്പോൾ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്രില്ലിൽ വെച്ചാലും മതി, അല്ലെങ്കിൽ കൺവെക്ഷനിൽ വെക്കാം. നമ്മൾ പിസ്സ നോക്കിയാൽ മനസ്സിലാവും, താഴെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നല്ല ബണ്ണായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. നല്ല പിസ്സയാണ്, എല്ലാവരും ട്രൈ ചെയ്യും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.